பணித்துறை மூலமாக புலன்கள் தூர்வாரப்பட்டு ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ അൺമ്യൂട്ട് ചെയ്യാൻ നോക്കിയാൽ പറ്റുണ്ടോ? ശ്വാസം മുട്ടല്ലേ? സെക്കൻഡ് കൊണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാവൃത്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. രക്ഷ എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്തോളൂ. ചിലപ്പോ കാരണം ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ മ്യൂട്ടോള് കൊടുത്തു വെച്ചാറുണ്ട്, ഇവിടെയും അത് സംഭവിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളിന്ന് ശ്വാസം മുട്ടി ഇരിക്കേണ്ടി വരും ചിലപ്പോ. തോന്നണു ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് നോക്കിക്കോളൂ. ചിലപ്പോ സാധ്യതയില്ല വരാനായിട്ട്. രക്ഷ അപ്പൊ ഇല്ല അല്ലെ, പറ്റുന്നില്ല. ഞാനതിപ്പോ ക്ലോസ് ചെയ്തിട്ട് രണ്ടാമത് ചെയ്യേണ്ടി വരും. മ്യൂട്ടോള് കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെ വരുന്നത്. ഇപ്പൊ പറ്റുണ്ടാവും. ഇപ്പൊ പറ്റുണ്ടാവും. കൊടുത്ത് വീണ്ടും നോക്കാം എല്ലാവരും. അപ്പൊ നമ്മളിന്ന് അധ്യായം 6-ാമത്തെ അധ്യായാണ് ധ്യാനയോഗം. പ്രഭുവിന് പറ്റുന്നില്ല അല്ലെ? ചിലവർക്ക് പറ്റുന്നുണ്ട്. കൂടിയിട്ട് വന്നിരിക്കുക. ഇപ്പൊ നോക്കിയാ പ്രഭു അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാ? അൺമ്യൂട്ട് ഓപ്ഷൻ വരുന്നുണ്ടല്ലോ, ഞാൻ വിട്ടുണ്ട്. കുഴപ്പമില്ല. ഇനിയിപ്പോ നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇന്ന് നമ്മള് അല്ലെങ്കിൽ ഞാനിപ്പോ ഇത് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് തുടങ്ങാം. ഇന്ന് നമുക്ക് ശ്വാസം മുട്ടി കേൾക്കാം ഇന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 6 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം നമ്മൾ പഠിച്ചു. 5-ാമത്തെ അധ്യായം. ഇന്ന് 6-ാമത്തെ അധ്യായം ധ്യാനയോഗം. ധ്യാനയോഗത്തില് നമ്മൾ ഇന്നലെ പറഞ്ഞത് അല്ലെ, അഷ്ടാംഗ യോഗയെ കുറിച്ച് 5-ാമത്തെ അധ്യായത്തിൽ തന്നെ ലാസ്റ്റ് ഭാഗത്തിൽ എന്തുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഷ്ടാംഗ യോഗയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. 5-ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗത്തില് യോഗാസിദ്ധിയിലൂടെ നമ്മൾ പറഞ്ഞില്ലേ എങ്ങനെയാണ് ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് സമാധിയിൽ പോകുന്നതിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ ഇല്ലേ? അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അഷ്ടാംഗ യോഗയുടെ സ്റ്റെപ്പുകളെ പടവുകളെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. പിന്നെയും 6-ാമത്തെ അധ്യായം മുഴുവൻ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അഷ്ടാംഗ യോഗയെ കുറിച്ച് തന്നെയാണ് അവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 6 ധ്യാനയോഗം.
ഹരേ കൃഷ്ണ മാതാജി. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ നമ്മുടെ 6ാമത്തെ അധ്യായത്തിനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 6 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. 1 മുതൽ 4 വരെയുള്ള ശ്ലോകത്തില് നിസ്സംഗതയിലൂടെ യോഗയിൽ മുന്നേറുന്നതിനെ കുറിച്ച് പറയുന്നു. 5 മുതൽ 9 വരെയുള്ള ശ്ലോകത്തില് യോഗാരൂഢനെ കുറിച്ച് പറയുന്നു. 10 മുതൽ 32 വരെ യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങളെ കുറിച്ചും 33 മുതൽ 36 വരെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിനെ കുറിച്ചും ആവശ്യകതയെ കുറിച്ച് പറയുന്നു. പിന്നെ 37 മുതൽ 45 വരെയുള്ള ശ്ലോകത്തില് വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനത്തെ കുറിച്ച് പറയുന്നു. 47ാമത്തെ ശ്ലോകത്തില് ഒരു ഉത്തമനായിട്ടുള്ള യോഗിയെ കുറിച്ച് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തിന് 6 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ്. 6 ഭാഗങ്ങള് ഒന്ന് നിസ്സംഗ യോഗത്തിൽ മുന്നേറുന്നതിനെ കുറിച്ചും യോഗാരൂഢനെ കുറിച്ചും യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങളെ കുറിച്ച് മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചും വിജയിക്കാത്ത യോഗികളുടെ ലക്ഷ്യസ്ഥാനം എന്തായിരിക്കുമെന്നും ഒരു ഉത്തമനായ യോഗി എങ്ങനെയായിരിക്കും എന്നാണ്. അങ്ങനെയായിട്ടാണ് 6 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഭാഗം നിസ്സംഗതയിലൂടെ യോഗത്തിൽ മുന്നേറാം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യകർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പോൾ ഭഗവാൻ പറയുന്നത് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായ ഒരു ബാധ്യതയാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അല്ലാതെ അയാൾ തന്നെയാണ് ആര്? യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? ഈ പറഞ്ഞ യോഗിയോ സന്യാസിയോ അല്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ കർമ്മം ചെയ്യുന്നു, പക്ഷെ ഫലത്തിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞല്ലേ. അപ്പൊ കർമ്മം ചെയ്യണം, നമുക്ക് ഫലത്തിൽ ആസക്തി ഇല്ലാതെ എന്റെ ഒരു കർമ്മയാണ്, ഉത്തരവാദിത്തമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയെ സന്യാസി എന്ന് പറയാം, അല്ലെങ്കിൽ യോഗി എന്ന് പറയാം. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവൻ, അപ്പൊ ഈ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങള് അത് ചെയ്യാത്തവൻ, സന്യാസിക്ക് ഒരു ദിവസം ചെയ്തു പോകേണ്ട കാര്യങ്ങളുണ്ടല്ലോ, അഗ്നിഹോത്രം, അത് ഉപേക്ഷിച്ചവനോ അല്ലെങ്കിൽ കടമ നിർവഹിക്കാത്തവനോ നമുക്ക് ആരെന്ന് പറയാൻ സാധിക്കില്ല? യോഗി ആയിട്ടോ സന്യാസി ആയിട്ടോ പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ അഷ്ടാംഗ യോഗിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നുണ്ടെങ്കിലും ഭഗവാൻ എന്താ പറയണത്? കർമ്മയോഗം, കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമാണെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ അധ്യായത്തിൽ പറയുന്നത് അഷ്ടാംഗ യോഗിയെ കുറിച്ചാണെങ്കിലും കലിയുഗത്തിൽ ഇത് വളരെ പ്രയാസമായ കാര്യമാണ്. കലിയുഗത്തില് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അഷ്ടാംഗ യോഗിയേക്കാളും നല്ലതായിട്ട് എന്താ പറയുന്നത്? കർമ്മയോഗമാണ്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം തന്നെയാണ് വിശേഷപ്പെട്ടതെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ചിലപ്പോൾ സന്യാസിമാർ എന്ത് വിചാരിക്കും? കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം, അപ്പൊ അവര് സന്യാസിയാണ്, അപ്പൊ പരിത്യാഗമാണ്, അപ്പൊ ഇനി കർത്തവ്യങ്ങളൊന്നും ചെയ്യണ്ട എന്നുള്ള തെറ്റിദ്ധാരണ മൂലം അവരെന്ത് ചെയ്യും? അഗ്നിഹോത്രങ്ങളൊക്കെ ഉപേക്ഷിച്ചു അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കും. അപ്പൊ വാസ്തവത്തിലെ പക്ഷെ ഇവരെന്താ ചെയ്യുന്നത്? അവര് അവ്യക്തമായ ഭഗവാന്റെ അവ്യക്ത രൂപത്തെ ആരാധിച്ചുകൊണ്ട് അതിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുകൊണ്ട് അവരെങ്ങനെയാണ്? സ്വാർത്ഥ താല്പര്യരാണെന്ന് പറയാം അങ്ങനെയുള്ളവര്. അതായത് ഭഗവാന്റെ ആ വ്യക്തി രൂപത്തെ അല്ലാതെ അവ്യക്ത രൂപത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവര് സ്വാർത്ഥ താല്പര്യരാണെന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. സന്യാസാമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ നഹ്യ സന്യാസ സങ്കല്പോ യോഗി ഭവതി കശ്ചനഃ. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. അപ്പോൾ പരിത്യാഗം എന്ന് പറഞ്ഞ എന്ത് തന്നെയാണ്? യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനുമായിട്ട്, പരമപുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാതെ ആർക്കും ആരാകാൻ സാധിക്കില്ല? ഒരു യോഗിയാവാൻ സാധിക്കില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാല് അതും യോഗം തന്നെയാണ്, അത് മനസ്സിലാക്കുക. അപ്പൊ യോഗം എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആഗ്രഹം അത് ഉപേക്ഷിക്കാതെ ആർക്കും ആരാകാൻ സാധിക്കില്ല? ഒരു യോഗി ആവാൻ സാധിക്കില്ല. അപ്പൊ ഒരു യോഗി ആവണമെങ്കിലും സന്യാസി ആവണമെങ്കിലും എന്ത് വേണം?
നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള നമ്മുടെ താല്പര്യം ഉപേക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു യോഗി ആവാനോ സന്യാസി ആവാനോ സാധിക്കുള്ളൂ. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ നമുക്കത് സാധിക്കില്ല. ഇവിടെ ഭക്തിയോഗത്തെയും അഷ്ടാംഗ യോഗയെ കുറിച്ച് പറയാണ്. ഭക്തിയോഗം എന്ന് വെച്ചാൽ നമുക്കറിയാം എങ്ങനെയാണ് നമ്മൾ ഭഗവാനോട് കൂടി ഭഗവാനിലേക്ക് നമുക്ക് ആസക്തരായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടി ചെയ്യുന്നു? ഭഗവാന് വേണ്ടി ചെയ്യുന്നു. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. ഭഗവാനോടുള്ള ആസക്തി, ഭഗവാനോടുള്ള ഒരു ഇഷ്ടം കൂടി നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു, ഭാഗവതം ശ്രവിക്കുന്നു. നമ്മുടെ മനസ്സിലും ആരാണ്? ഭഗവാൻ ഇരിക്കുകയാണ് മുഴുവനും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിക്കുകയാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത ക്ലാസ് കേൾക്കുന്നു, നമ്മുടെ ചെവി നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ, അല്ലെ? ഭഗവാനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ബുദ്ധി കൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഭക്തിയോഗം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനോടുള്ള ആസക്തി കൊണ്ട് പ്രവർത്തിക്കും. നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെയാണ് ഭക്തിയോഗത്തിൽ പറയുന്നത്. അങ്ങനെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കുന്നു. ഭക്തിയോഗത്തില് ഭഗവാനോടുള്ള ആസക്തിയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് ഭക്തിയോഗം. ഇനി അഷ്ടാംഗ യോഗിയാണെങ്കിലോ കർമ്മത്തിന്റെ ഫലങ്ങളാണ് ഉപേക്ഷിക്കുന്നത്. കർമ്മം ചെയ്യുന്നത് കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാനായിട്ട്. അപ്പൊ നമ്മള് മനസ്സിനെ ഉള്ളിലേക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. അതായത് ഇന്ദ്രിയങ്ങൾ എങ്ങനെ നിയന്ത്രിക്കുന്നത്? കർമ്മം ചെയ്യും, ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തി ഉണ്ടാകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ആസക്തി ഇല്ലാതിരിക്കാനായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിന്റെ ഉള്ളിൽ കേന്ദ്രീകരിക്കുന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗയിൽ പറഞ്ഞ. അപ്പോ കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ആസക്തി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് അഷ്ടാംഗ യോഗ. ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ ഇന്ദ്രിയങ്ങളും മനസ്സിനെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? ഭക്തിയോഗമാണ്, അല്ലെ? മറ്റേത് നമ്മൾ എന്താണ്? ഇന്ദ്രിയങ്ങളെ കർമ്മം ചെയ്തിട്ട് അതിന്റെ ഫലം ആഗ്രഹിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക ചെയ്യണത്. അതിനേക്കാൾ എളുപ്പം നമുക്ക് എന്താണ്? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തില് ഉപയോഗിക്കുന്നതാണ്. ആരുക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്സൈവ ശമ കാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് പ്രധാനം. യോഗസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞാൽ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായി കഴിഞ്ഞ ആ വ്യക്തിക്ക് എന്താണ് ആദ്യം ചെയ്യേണ്ടത്? കർമ്മം ചെയ്യാന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതാണ് മാർഗം. അത് കഴിഞ്ഞ് അതിൽ ഉയർന്നു വന്നു കഴിഞ്ഞാലോ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നിരോധിക്കുക. അതാണ് എന്ത് പറയുന്നത് അവിടെ? ഉപായമായിട്ട് പറയുന്നത്. അപ്പൊ ആദ്യം യമ നിയമ ആസനം പ്രാണായാമം, അതാണ് എന്ത് പറയുന്നത്? കർമ്മമാർഗത്തില്. അതാണ് ആദ്യം വേണ്ടത് കർമ്മം, അതാണ് നോക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉയർന്നു കഴിഞ്ഞാലോ ഭൗതിക പ്രവർത്തനങ്ങള് നിരോധിക്കുക, അതാണ് പിന്നെ വേണ്ടത്. ഇവിടെ ആത്മീയ വികസനത്തിന്റെ ഗോവണി പറയുന്നതാണ്. ഞാനിവിടെ ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നാ മിണ്ട സംസാരിക്കാതിരുന്നോളൂ. ഞാൻ മ്യൂട്ടിലൊക്കെ വെച്ചോട്ടെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ എന്തെങ്കിലും ചോദിക്കാനേ ക്ലാസ് കഴിഞ്ഞിട്ട് ചോദിക്കാം, അത് നല്ലത്. അപ്പൊ ഇവിടെ നമ്മള് ആത്മീയ വികസനത്തിന്റെ കോവണി നമുക്കറിയാം. ഭക്തിയോഗം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്? ഡയറക്റ്റ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ നമുക്ക് സാധിക്കും. നമുക്ക് ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിന്റെ ആവശ്യമില്ല. ഭക്തിയുടെ സേവനത്തിലൂടെ ഇന്ദ്രിയങ്ങളെയും ഒക്കെ ഭഗവാന്റെ സേവനത്തിൽ കൊണ്ട് നമുക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ഭക്തിയോഗം. അപ്പൊ ഇവിടെ ഭക്തിയോഗത്തിലേക്ക് എത്തുന്ന സ്റ്റെപ്പുകൾ മറ്റുള്ള യോഗത്തിൽ കൂടെ പോയിട്ട് എങ്ങനെ എത്തുന്നെന്ന് പറയുന്നത്, ഫസ്റ്റ് തന്നെ നമ്മൾ എന്താണ്? ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം ആ കർമ്മകാണ്ഡത്തിലെ വേദങ്ങളിലെ കർമ്മകാണ്ഡ പ്രകാരം നമ്മള് കർമ്മ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതായത് നമ്മൾ എന്താണ്? കർമ്മം ചെയ്യുന്നു, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഫലങ്ങള് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കർമ്മകാണ്ഡം അനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യുന്നു, ആ കർമ്മത്തിന്റെ ഫലങ്ങള് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുന്നു. അങ്ങനെ അത് ചെയ്ത് വരുമ്പോ നമുക്ക് പതുക്കെ എന്തിലേക്ക് കടക്കും? അടുത്ത സ്റ്റേജിലേക്ക് പോകും. നമ്മള്
കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് കർമ്മം ചെയ്യാൻ തുടങ്ങും. നമ്മൾ കർമ്മം ചെയ്യും, അവിടെ നമ്മൾ എന്തില്ല, ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് അവിടെ എന്ത് വരുന്നത്, നിഷ്കാമ കർമ്മയോഗം എന്ന് വരുന്ന രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടന്നു. വ്യക്തി കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലങ്ങള് ഉപേക്ഷിക്കുക. അങ്ങനെ നിഷ്കാമ കർമ്മം ചെയ്തു വരുമ്പോ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ കടക്കും. കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അത് ത്യജിക്കുന്നു. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു, ജ്ഞാനം നേടാൻ ശ്രമിക്കുന്നു. പ്ലസ് ഒപ്പം നമുക്ക് എന്തും വരുന്നു, തപസ് വരുന്നു. അതായത് ഭഗവാൻ പറയുന്നത് അനുസരിക്കാൻ നമ്മൾ ശ്രമിക്കും. നമ്മൾ ഈ പറഞ്ഞ പോലെ യമനിയമങ്ങൾ പറയാൻ കുറെ തപസ്സിന്റെ, അതായത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ മൂന്നാമത്തെ സ്റ്റേജിലേക്ക് കടന്നപ്പോ അവിടേക്ക് എന്ത് വന്നു, നിഷ്കാമ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടി, ജ്ഞാനം നേടിക്കഴിഞ്ഞു. പ്ലസ് അവിടെ എന്തും കൂടി വരും, തപസ്സും വന്നു, ജ്ഞാനയോഗം. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക്, അപ്പൊ ജ്ഞാനയോഗം കഴിഞ്ഞ് അടുത്ത സ്റ്റേജ് നമുക്ക് എന്തിലേക്ക് വരാണ്, അഷ്ടാംഗ യോഗയിലേക്ക്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ്, അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങാണ് നമ്മൾ. അപ്പൊ കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുന്നു. പിന്നെ അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളില് പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ ധ്യാനിക്കുക. അതാണ് അഷ്ടാംഗ യോഗയിലൂടെ സാധിക്കുന്നത്. അങ്ങനെ ആ ഭഗവാനെ ധ്യാനിച്ച് നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലെത്തും, ഭക്തി യോഗത്തിലെത്തുമ്പോൾ ആ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് എന്ത്, ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മകാണ്ഡത്തിന്റെ അടുത്ത സ്റ്റേജ് നിഷ്കാമ കർമ്മയോഗം, അടുത്തത് ജ്ഞാനയോഗം, അത് കഴിഞ്ഞിട്ട് അഷ്ടാംഗ യോഗം, ലാസ്റ്റ് എന്തിൽ വന്നു, ഭക്തി യോഗത്തിൽ വന്നു. അപ്പൊ ഇത് എത്രയോ സ്റ്റെപ്പിൽ കൂടെ പോകുന്നത്. ഭക്തന്മാർക്ക് എന്ത് ചെയ്യാം, നേരെ ഭക്തി യോഗത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്ഥജോതോച്യതേ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ പ്രവർത്തിക്കാത്ത ആളെ നമുക്ക് എന്ത് പറയാം, യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം കളഞ്ഞ് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, ഒന്നില്ലെങ്കിൽ നമ്മൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാം. അങ്ങനെ ചെയ്യാത്ത വ്യക്തിയെ നമുക്ക് ആരെന്ന് പറയാം, അങ്ങനെ പ്രവർത്തിക്കാത്ത ആളെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പൊ യോഗാരൂഢന്റെ ഇനി അടുത്തത് പറയുന്നത് നിസ്സംഗതയോടെ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച്. എന്തുകൊണ്ട് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കുന്നില്ല, ശരീരത്തിലല്ല മനസ്സിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ ഇനി അതിനെ കുറിച്ച് അടുത്ത ഭാഗത്തിൽ പറയുന്നത്, ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുർ ആത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ ഉദ്ധരിക്കണം, സ്വയം അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ മനുഷ്യൻ എപ്പോഴും എങ്ങനെ ചെയ്യണം, മനസ്സിന്റെ സഹായത്തോടെ ആയിരിക്കണം ഉദ്ധരിക്കേണ്ടത്, അധപതിക്കാൻ പാടില്ല. ഒരു ബദ്ധനായ ആത്മാവിനെ സംബന്ധിച്ച് ആ മനസ്സ് തന്നെയാണ് എന്ത്, ബന്ധുവും ശത്രുവും മനസ്സ് തന്നെയാണ്. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ ആയിരിക്കണം ഉദ്ധരിക്കേണ്ടത്, അധപതിക്കാൻ പാടില്ല. ആത്മാവിനെ സംബന്ധിച്ച് എന്താണ്, ആ മനസ്സ് നമ്മുടെ ബന്ധുവുമായിരിക്കും ശത്രുവുമായിരിക്കും. ഇവിടെ ആത്മാവ് എന്ന പദം എന്തിനെ, സന്ദർഭത്തിനനുസരിച്ച് ആത്മാവിനെ ശരീരമെന്നോ മനസ്സെന്നോ ജീവാത്മാവായിട്ട് സൂചിപ്പിക്കാം. ഇവിടെ ഈ സന്ദർഭത്തില് എന്തിനാ സൂചിപ്പിക്കുന്നത്, ആത്മപദം മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം യോഗ പരിശീലനത്തിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്, മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന ആത്മപദം ഏതാണ്, മനസ്സിനെയാണ്. ഈ നിർദ്ദേശത്തിനുള്ളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഹി എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഒരാൾ നിശ്ചയമായിട്ടും ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആത്മാവ് എന്ന് പറഞ്ഞത് സന്ദർഭത്തിനനുസരിച്ച് ആ പദത്തിന്റെ അർത്ഥം മാറാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണത്, ആത്മപദം വെച്ചാൽ മനസ്സിനെയാണ് എന്ന് കൂടി എടുത്ത് പറഞ്ഞു. അപ്പൊ മനസ്സ് നമ്മുടെ മിത്രമാവോ ശത്രുമാവോ, ഇവിടെ എന്താ പറഞ്ഞത്, ബന്ധുരാത്മനസ്തസ്യ യേനൈവൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും, അതിന് കഴിയാതെ വന്നാൽ മനസ്സ് നമ്മുടെ ശത്രുവായിരിക്കും. അപ്പൊ നമ്മള് മനസ്സിനെ ജയിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിട്ടും, അതിന് സാധിക്കാത്തവന്റെ മനസ്സ് എങ്ങനെയായിരിക്കും, ശത്രുവായിട്ടും ഇരിക്കുന്നതായിരിക്കും മനസ്സ്. അപ്പൊ മനസ്സിന് മിത്രമാകാനും ശത്രുവാകാനും സാധിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മിത്രമായിരിക്കും, അത് കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ പരമശത്രുവായിരിക്കും. ഇവിടെ യോഗാനുഷ്ഠാനം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്,
നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ കണ്ടെത്താനും ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനും കളമൊരുക്കുകയാണ് ഇതിലൂടെ, യോഗാനുഷ്ഠാനത്തിലൂടെ. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കണ്ടുപിടിക്കുക, അതേപോലെ തന്നെ ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള വഴിയൊരുക്കുക. അതാണ് യോഗാനുഷ്ഠാനം. അപ്പൊ നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായി സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. ഇപ്പൊ നേരെ മറിച്ച് കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവരാണെങ്കിലോ അവര് എല്ലാം ഭഗവാന് സമർപ്പിച്ചവരാണ്, സ്വാത്മാർപ്പണം ചെയ്യാണ്. അതായത് സ്വന്തം ശരീരവും ആത്മാവും മനസ്സും എല്ലാം ഭഗവാന് സമർപ്പിച്ചവരാണ്. അപ്പൊ അങ്ങനെയുള്ളവര്, ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ടുള്ളവര് സ്വാഭാവികമായിട്ടുള്ളതാണ്. കൃഷ്ണാവബോധത്തില് എല്ലാവരും എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിലെല്ലാം ഭഗവാന് സ്വയം സമർപ്പിച്ചവരാണ് എല്ലാവരും. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശാന്തി നേടുന്നത് കൊണ്ട് തന്നെ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്? ഒക്കെ ഒരുപോലെ ആയിരിക്കും പറയുന്നത്. എങ്ങനെയുള്ളവർക്കാണ്? മനസ്സിനെ കീഴടക്കാൻ സാധിച്ച വ്യക്തിക്ക്. അപ്പൊ പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചു കൊള്ളുമെന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നീ ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഇപ്പോ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ച് കൊള്ളുമെന്നാണ് മനസ്സിന്റെ നിയന്ത്രണത്തിന്റെ ഫലം ആയിട്ട് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും എങ്ങനെയാണ്? ഈ അതീന്ദ്രിയാവസ്ഥയിലായിരിക്കും. ഈ ഒരു അവസ്ഥ ഉടനെ കൈവരിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ ഈ പറഞ്ഞത് വേണ്ട ഭൗതിക ജീവിതത്തിലുള്ള ഒരു ദ്വന്ദ്ങ്ങളും ആരെ ബാധിക്കില്ല? ഈ മനസ്സിനെ നിയന്ത്രിച്ച കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയെ ബാധിക്കില്ല. പ്രായോഗികമായ സമാധി, അതല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ. അപ്പോ ഇതില് പറഞ്ഞ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? പരമാത്മാവിൽ മുഴുകുക, അതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാരണം ആ കൃഷ്ണാവബോധത്തില് അതീന്ദ്രിയമായ ഒരു അവസ്ഥ കൈവരിക്കാൻ സാധിച്ചവരാണ് അവര്. അവർക്ക് സുഖദുഃഖങ്ങളോ മാനാപമാനോ ശീതോഷ്ണങ്ങളോ അതൊന്നും അവരെ ബാധിക്കുന്നില്ല. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ ഉടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ വ്യക്തിയെ എന്തു പറയും? ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? എന്തെങ്കിലും അച്യുത മാതാജി എന്തെങ്കിലും പറയാനാണോ? അല്ല, പറയാനല്ല. ഞാൻ ഇത്തിരി നേരം വൈകി വരാണ്. എൻ്റെ അവിടെ ഒരു ചെറിയ പ്രശ്നം. ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് അറിവും നേടി സാക്ഷാത്കാരം നേടി അങ്ങനെയുള്ള വ്യക്തി എന്താണ്? ആത്മസംതൃപ്തനായിരിക്കും. അങ്ങനെ ഉള്ള വ്യക്തിയാണ് ആര്? യോഗി എന്ന് പറയുന്നത്. ആ വ്യക്തി ആത്മസംയമനായിട്ടുള്ള ആ വ്യക്തി എങ്ങനെ സ്ഥിതി ചെയ്യുന്നത്? ഭൗതികതയിലല്ല സ്ഥിതി ചെയ്യുന്നത്, അഭൗതികതയിലാണ്. ഭൗതികതയ്ക്ക് പുറത്താണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒക്കെ ഒരേപോലെയാണ്. കല്ലിന് പ്രത്യേകം അല്ലെങ്കിൽ സ്വർണത്തിന് ഭയങ്കര മൂല്യം എന്നുള്ളതില്ല. ഇതിനൊക്കെ ഒരേ പോലെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ഈ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാകട്ടെ കൃഷ്ണന് സ്വയം സമർപ്പിതനാകിയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യവും ഇല്ലാത്തതിന് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് അദ്ദേഹം. മറ്റുള്ളവർ അമൂല്യമെന്ന് കരുതുന്ന
ആ പാണ്ഡിത്യവും മാനസികമായ ഊഹാപോഹങ്ങളും അയാളുടെ ദൃഷ്ടിയിൽ ചരൽ കല്ലുകളേക്കാൾ വിലപ്പെട്ടതല്ല. ആ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവന് ഭഗവാന് സ്വയം സമർപ്പിതനായതുകൊണ്ട് തന്നെ നിയന്ത്രിത മനസ്കനാണ് അദ്ദേഹം. ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് എന്തില്ല, യാതൊരു ആവശ്യമില്ല ഇല്ലാത്തതിനാൽ അയാൾ എങ്ങനെയായിരിക്കും, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. അപ്പൊ മറ്റുള്ളവർ അമൂല്യം എന്ന് പറയുന്ന പല കാര്യങ്ങളും ഈ വ്യക്തിയെ സംബന്ധിച്ച് എങ്ങനെയാണ്, ഇയാളുടെ ദൃഷ്ടിയിൽ ചരൽ കല്ലുകളും അതിനേക്കാളും വിലപ്പെട്ടതല്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് ഈ ജ്ഞാനം നേടിയ, സാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്, കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ് ഒരേപോലെ ദർശിക്കാനായിട്ട് സാധിക്കും. സുഹൃൻ മിത്രാരുദാസീന മധ്യസ്ഥാത്തേഷു ബദ്ധുഷു സാധുഷ്വപീച പാപേഷു സമബുദ്ധിർ വിശിഷ്യത്തെ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. വൃന്ദ പറഞ്ഞത് സ്വന്തം സുഹൃത്തുക്കള്, ഗുണകാംക്ഷികള്, ശത്രുക്കള്, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കള്, സജ്ജനങ്ങള്, പാപികള്, ഇവരൊക്കെ സമഭാവനയോടെ കാണാൻ സാധിക്കുക. എല്ലാവരെയും, ബന്ധുക്കളെ കാണണം, സുഹൃത്തുക്കളെ കാണണം, പാപികളെ കാണണം, ശത്രുക്കളെ കാണണം, ഗുണകാംക്ഷികളെ, സുഹൃത്തുക്കളെ, ഇവരെല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കുന്നവർ എങ്ങനെയുള്ള വ്യക്തിയാണ്, പുരോഗതി നേടിയ വ്യക്തിയാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? കാമ, ക്രോധ, ലോഭ, മത, മോഹ, മാത്സര്യം. അതാണ് എന്ത്, മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറയുന്നത് കാമം, ക്രോധം, ലോഭം, മത, മോഹ, മാത്സര്യം. അതാണ് മനസ്സിന്റെ 6 ശത്രുക്കൾ. കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായ വസ്തുക്കളോടോ അല്ലെങ്കിൽ സുഖഭോഗങ്ങളോടുള്ള അമിതമായ ആഗ്രഹത്തിനെ നമുക്ക് എന്ത് പറയാം? കാമം എന്ന് പറയാം, അല്ലെ? കാമം എന്ന് വെച്ചാല് നമ്മുടെ ആഗ്രഹങ്ങൾ. എന്തിനോടുള്ള ആഗ്രഹങ്ങള്? ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ചെറിയ ആഗ്രഹങ്ങളല്ല, അമിതമായ ആഗ്രഹങ്ങളാണ് കാമം. ക്രോധം എന്ന് വെച്ചാലോ, ആ ആഗ്രഹം നമ്മളെ നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വേണ്ടിയുണ്ടാകും? വരുന്ന ദേഷ്യമാണ് ക്രോധം. ആ ദേഷ്യം വരുമ്പോ നമുക്ക് തെറ്റും ശരിയും പോലും തിരിച്ചറിയാൻ സാധിക്കാത്തൊരവസ്ഥ വരും. അപ്പൊ കാമം നമുക്ക് അമിതമായിട്ടുള്ളൊരു ആഗ്രഹം. ക്രോധം എന്ന് വെച്ചാല് നടക്കാതെ വരുമ്പോ ഉണ്ടാകുന്ന ആ തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റാത്ത ആ ദേഷ്യം, ക്രോധം. അത് കഴിഞ്ഞിട്ട് ലോഭം. ലോഭം എന്ന് വെച്ചത് നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ഒരു ആഗ്രഹം. അതായത് നമുക്ക് ഉള്ളതിനേക്കാളും കൂടുതൽ വേണം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനാകാതെ കൂടുതൽ വേണമെന്ന് ചിന്തിക്കുന്നതാണ് എന്ത്? ലോഭം. ലോഭം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മോഹം. മോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട്, അതല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള വ്യക്തികളോടൊക്കെ ഉള്ള അമിതമായിട്ടുള്ളൊരു ബന്ധം, വൈകാരികമായിട്ടുള്ള ബന്ധം, അവരോടുള്ള ഒരു അമിതമായിട്ടുള്ളൊരു ബന്ധം. അതിന് നമുക്ക് അപ്പൊ നമുക്ക് എന്താണ് അവിടെ നമ്മൾ സത്യത്തിനേക്കാളും കൂടുതൽ നമ്മൾ ആ ബന്ധത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ അതാണ് എന്ത് പറയുന്നത്? മോഹം. എന്നുവെച്ചാൽ വസ്തുവിനോടാകാം, വ്യക്തികളോടാകാം, നമുക്ക് അമിതമായിട്ടുള്ള ഒരു ബന്ധം, അതാണ് മോഹം. ഇനി മതം. മതം എന്ന് വെച്ചാൽ എന്താണ്? താൻ മറ്റുള്ളവരെക്കാൾ ഭയങ്കര മികച്ചവനാണ്, ശ്രേഷ്ഠനാണെന്നുള്ളൊരു അഹങ്കാരം. കുറെ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സൗന്ദര്യം ഉണ്ട്, എനിക്ക് ഭയങ്കര അറിവുണ്ട്, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? അങ്ങനെ അമിതമായിട്ട് മറ്റുള്ളവരെക്കാൾ മികച്ചനാണെന്ന് തോന്നുന്ന ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അതാണ് എന്ത്? മതം എന്ന് പറയുന്നത്. മത്സര്യം എന്ന് പറഞ്ഞാലോ, മറ്റുള്ളവരുടെ വളർച്ചയിൽ, അല്ലെങ്കിൽ മത്സര ബുദ്ധി ഉണ്ടാവും, മറ്റുള്ളവരുടെ വളർച്ചയിലും നേട്ടത്തിലുള്ള അസൂയ. അതിനെ നമുക്ക് എന്ത് പറയാം? മത്സര്യം എന്ന് പറയാം. അപ്പൊ മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറയുന്നത് കാമ, ക്രോധ, ലോഭം, മോഹം, മത, മാത്സര്യം. മതം, മോഹം, മാത്സര്യമാണ് എന്ത്? കാമത്തിന്റെ മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറയുന്നത്. കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം. മാത്സര്യത, അതാണ് 6 ശത്രുക്കൾ എന്ന് പറയുന്നത്. ഈ അടുത്ത ഭാഗത്തിൽ പറയുന്നത് യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങള്. യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങൾ നമുക്കറിയാം. യമ, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് എന്ത്? യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് ഇതിൽ പറയുന്നത്, ഇതിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതില് ഈ 8 ഘട്ടങ്ങളാണ് വരുന്നത്. ഈ 8 ഘട്ടങ്ങളിനെ ഞാൻ വിഭജിച്ചിരിക്കുന്നത്
ഇതില് ആദ്യത്തെ നമ്മൾ ഏറ്റവും താഴത്ത് കാണാം യോഗാരുക്ഷു. നേരത്തെ പറഞ്ഞില്ലേ യോഗാരുക്ഷു എന്ന് പറയുന്നത് തുടക്കക്കാർ ഉദ്ദേശിച്ചിട്ടാണ് എന്ത് പറയുന്നത്, യോഗാരുക്ഷു എന്ന് പറയുന്നത് യോഗയുടെ തുടക്കക്കാർ ഉദ്ദേശിച്ച് പറയുന്നത്. അവിടെ നമ്മൾ എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? കർമ്മത്തിനാണ് മുൻഗണന കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു ശ്ലോകത്തിൽ, നമ്മൾ 3-ാമത്തെ ശ്ലോകത്തിലൊക്കെ പറഞ്ഞു പോയി. അവിടെ നമ്മൾ എന്തിനാണ് പറയുന്നത്? അതെ, അഷ്ടാംഗ യോഗ പദ്ധതിയിലെ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് മാർഗം. അപ്പൊ പ്രാരംഭകന് എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, മുൻഗണന കൊടുക്കുന്നത്? കർമ്മത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ വരുന്നത് ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം. ഇതുവരെയുള്ള ഘട്ടങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്, യോഗാരുക്ഷിയിൽ ഉൾപ്പെടുന്നത്. അപ്പൊ നമ്മളെ തുടക്കക്കാരുടെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അവിടെ പ്രാധാന്യം കർമ്മത്തിനാണ് കൊടുക്കുന്നത്. അത് വരുന്നത് യമം, നിയമ, ആസന, പ്രാണായാമം. ഈ ഘട്ടങ്ങളാണ് ഇതില് വരുന്നത്, യോഗാരുക്ഷിയിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് യോഗാരൂഢ, നമ്മൾ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു. യോഗാരൂഢ എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞു, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഫലം ഉദ്ദേശിക്കാതെ പ്രവർത്തിക്കുന്ന ആരാണ്? യോഗാരൂഢ. അതായത് അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയി. അപ്പൊ നമ്മള് ഉയർന്നൊരു തലത്തിലെത്തി നമ്മള്. അപ്പൊ പിന്നെ നമ്മൾ അവിടെ എന്ത് ഉപേക്ഷിക്കും? കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു പൂർണ്ണമായിട്ടും ധ്യാനത്തിലേക്ക് കടക്കുക. അതാണ് എന്തിൽ വരുന്നത്, ഈ പറഞ്ഞ യോഗാരൂഢനിലേക്ക് പോകുമ്പോ. അപ്പൊ പിന്നെ ഒന്നില്ല, കർമ്മങ്ങളൊന്നില്ല, നമ്മൾ എന്ത് ചെയ്യുന്നു? ധ്യാനത്തിലേക്ക് കടക്കുന്നു. പൂർണ്ണമായിട്ടും ധ്യാനത്തിലേക്ക് കടക്കുന്നതാണ് എന്ത്, യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ സാധിക്കുന്നത്? ഇപ്പൊ യോഗാരൂഢനിലേക്ക് വന്നു, സാധനാ ഭക്തി ചെയ്ത് ചെയ്ത് നമ്മൾ എവിടേക്ക് എത്താണ്? അവിടെ യോഗാരൂഢനിലേക്ക് എത്താണ് ചെയ്യുന്നത്. യോഗി യുഞ്ചീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകീയത ചിത്താത്മാ നിരാശീരാ പരിഗ്രഹഃ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പൊ ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും എന്താണ്? തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് ഇതിനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. എപ്പോഴും അതിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കണം. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? എന്തൊക്കെയാണ്? വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കണം, മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കണം, പിന്നെ യാതൊന്നിലും എന്തുണ്ടാവാൻ പാടില്ല? ആശയും മമതയും ഉണ്ടാവാനും പാടില്ല. അപ്പൊ ഒരു അതിന്റെ ജ്ഞാനി മനസ്സും ശരീരവും ആത്മാവും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി വെക്കണം. വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിച്ച് മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുക. പിന്നെ എന്ത് പാടില്ല? ഒന്നിനോടും യാതൊരുവിധ ആശയോ മമതയോ ഒന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. യാതൊന്നിലും ആസക്തി ഇല്ലാതെ അതേ സമയം തന്നെ കൃഷ്ണനുമായുള്ള ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാള് മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. അപ്പൊ ഒന്നിനെയും ആസക്തി ഇല്ലാതെ, അതായത് അനാസക്തിശ വിഷയാൻ യഥാർത്ഥമുപ ഉച്ചതേ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്ചിത എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് പാടില്ല? ഒന്നിനോട് നമുക്ക് ആസക്തി ഇല്ലാതെ അതേസമയം നമുക്ക് എന്ത് വേണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതിനോട് നമുക്ക് ആസക്തി ഉണ്ടാവും, അതിനെ നമ്മൾ സ്വീകരിക്കുക. അല്ലാത്തിനോട് നമുക്ക് ആസക്തി ഇല്ലാതെ ഉത്തമ സ്ഥിതി കൈവരിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ വ്യക്തി മമതാ ബന്ധങ്ങൾ അതിക്രമിച്ചതാണെന്ന് പറയാം. നേരെ മറിച്ച് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളാണെന്ന് കരുതിക്കൊണ്ട് ഭഗവാനോട് ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാതെ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? അത് പരിപൂർണമായിട്ടുള്ള ത്യാഗമല്ല എന്ന് പറയുന്നത്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസാനമാത്മനഃ നാത്യുച്ഛതം നാത്തി നീചം ചൈലാജിനാ കുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യഥ ചിത്തേന്ദ്രിയാക്രിയഃ ഉപവിശ്വാസനേ യുഞ്ജ്യാദ്യോഗം ആത്മാവിശുദ്ധയേ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ താഴ്ന്നതോ ആകരുത്. പരിസരം ശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്ന വ്യക്തി, ഭഗവാൻ പറയാണ്, ഒരു വ്യക്തി യോഗ പരിശീലനം ചെയ്യണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? വിജന സ്ഥലത്ത് പോയിട്ട് ഒറ്റയ്ക്ക് വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിന് മീതെ മാൻതോലും അതിന് മീതെ വസ്ത്രം ധരിക്കണം. അപ്പൊ വിജന സ്ഥലത്ത് പോകാം. അവിടെ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ദർഭപ്പുല്ല് വിരിക്കുക. കുശപ്പുല്ല് വെച്ചാൽ ദർഭപ്പുല്ല് വിരിക്കണം. അതിന്റെ മീതെ മാൻതോല് വിരിക്കുക, അതിന്റെ മീതെ വസ്ത്രം വിരിക്കുക. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനെ 3 ലെയറിൽ ഇരിക്കുന്നത് ആ ഇരിക്കുന്ന സ്ഥലം ഭയങ്കര കംഫർട്ട് ആവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്താണ്, നമ്മൾ അവിടെ ധ്യാനത്തിനാണ് നാം ഇരിക്കാൻ പോകുന്നത് അല്ലെ യോഗി.
അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ്, നമ്മളെ ഇരിപ്പ് ശരിയല്ലാണ്ടാകുമ്പോൾ നമുക്ക് കൈ ഇവിടെ വേദന അവിടെ വേദന മറ്റേ അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യും. അതില്ലാതിരിക്കാനായിട്ട് ആദ്യം തന്നെ ഇരിക്കുന്ന സ്ഥലം നമ്മൾ പെർഫെക്റ്റ് ആക്കാം. അതിനുശേഷം പിന്നെന്താ പറഞ്ഞ, ഇരിപ്പിടം അത്യുന്നതമോ താഴ്ന്നതോ ആവരുത്. അപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്, ഇരിപ്പിടം ഉയർന്നതും പാടില്ല താഴ്ന്നതും പാടില്ല. ഉയർന്നു കഴിഞ്ഞാൽ വീഴോ എന്നുള്ള പേടിയായിരിക്കും. താഴ്ന്നതാകുമ്പോഴോ നമ്മൾ വിജനമായ സ്ഥലത്താണ് ഇരിക്കുന്നത് അല്ലെ, അപ്പൊ നമുക്ക് അവിടെ ആ രീതിയിൽ നമുക്ക് എന്തെങ്കിലും പേടികൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് എങ്ങനെ ആയിരിക്കണം, രണ്ടും അല്ലാത്ത രീതിയിലായിരിക്കണം ഉണ്ടാവേണ്ടത്. പരിസരം ശുദ്ധമായിരിക്കണം. പിന്നെ ആ യോഗി എന്ത് ചെയ്യണം, ആസനത്തിൽ ഇറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അത് കഴിഞ്ഞിട്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായിട്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഏകാഗ്ര മനസ്സോട് കൂടി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കാനായിട്ട്. അപ്പോൾ ഈ വിശുദ്ധ പരിസരം എന്ന് പറയുന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കലിയുഗത്തില് മനുഷ്യരെങ്ങനെയാണ്, പൊതുവെ അല്പായുസുക്കളാണ്, ആത്മബോധം കുറഞ്ഞവരാണ്, പലതരത്തിലുള്ള ക്ലേശങ്ങൾ കൊണ്ട് അസ്വസ്ഥരമായി കാണപ്പെടുന്നത് എന്നാണ് ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നത്. അപ്പൊ കലിയുഗത്തിലെ ജനങ്ങള് പൊതുവെ എങ്ങനെയുള്ളവരാണ്, അല്പായുസുക്കളാണ്, അതേപോലെ തന്നെ ആത്മീയ ബോധം കുറഞ്ഞവരാണ്, പിന്നെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ കൊണ്ട് അസ്വസ്ഥരായിട്ട് കാണപ്പെടുന്നവരാണെന്ന് ബൃഹത് നാരദീയ പുരാണത്തില് പറയുന്നത്. അപ്പൊ ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, നമ്മൾ പറഞ്ഞതല്ലത് അല്ലെ, നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്, പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. കലിയുഗത്തിലെ ജനങ്ങൾ എങ്ങനെയാണ്, അല്പായുസുക്കളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, പലതരത്തിലുള്ള ക്ലേശങ്ങൾ കൊണ്ട് അസ്വസ്ഥരായിട്ട് കാണപ്പെടുന്നതെന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞു. അപ്പൊ അതിനുള്ള പരിഹാരം അതിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ്, ആത്മാവബോധത്തിനുള്ള അത്യുമ ഉപായം, ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപായം എന്ന് പറയുന്നത് ഭഗവത് നാമോച്ചാരണമാണെന്ന വസ്തുതയും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് മോചനം നേടാനുള്ള വഴി ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണെന്നും ഈ ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്, ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത എന്ന് പറഞ്ഞ, കലഹത്തിന്റെയും കാപ്പേട്ടത്തിന്റെയും ഇക്കാലത്ത് ഹരിയുടെ തിരുനാമോച്ചാരണം മാത്രമാണ് മോക്ഷത്തിലേക്കുള്ള ഒരേ ഒരു മാർഗം. മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയില്ല. ഇവിടെ ഈ ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നത് കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കാന്നല്ലാതെ വേറെ ഒന്നും നമ്മൾ ചെയ്യാനില്ല. ഇത് തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഒന്നാമത്തെ സ്കന്ധത്തില് 1-ാമത്തെ അധ്യായത്തില് 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച്. പ്രായേണ അല്പായുസാ സഭ്യ കലോവസ്മിൻ യുഗേ ജനഃ മന്ദാ സുമന്ത മതയ മന്ദഭാഗ്യാഹി ഭദ്രത എന്ന് പറയുന്നത്. അതായത് കലിയുഗത്തിലെ ജനങ്ങൾ എങ്ങനെയാണെന്ന് പറയുന്നത്, അല്പായുസുക്കളാണ്, വഴക്കാളികളാണ്, മടിയന്മാരാണ്, തെറ്റായ വഴിയിൽ ജീവിതം നയിക്കുന്നവരാണ്, നിർഭാഗ്യവാന്മാരും സർവോപരി എങ്ങനെയാണ്, ആകുലരുമായിട്ടുള്ളവരാണ് ആര്, കലിയുഗത്തിലെ ജനങ്ങൾ. അപ്പൊ അവിടെ നമുക്ക് പറഞ്ഞിരുന്നത് എന്ത് തന്നെയാണ്, കലിയുഗത്തിൽ നമുക്ക് നാമം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപായം എന്ന് പറയുന്നു. അപ്പൊ ഇതിൽ പറയുന്നുണ്ടത് നാരദീയ പുരാണത്തിൽ, ബൃഹത് നാരദീയ പുരാണത്തിലും പറയുന്നുണ്ട്. സമം കായ ശിരോഗ്രീവം ധാരയന്നാചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനാവലോകയൻ പ്രശാന്താത്മവിഗതഭിർ ബ്രഹ്മചാരീ വ്രതേ സ്ഥിതഃ മനഃസംയമമച്ചിത്തോ യുക്ത ആസീത മത്പരഃ. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നണം. സ്വസ്ഥവും നിയന്ത്രിതമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ തന്റെ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. ഭഗവാൻ പറയുന്നതാണ്. എന്താ പറയുന്നത് ഭഗവാൻ, ആദ്യം തന്നെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തുക, യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്ന. അപ്പൊ തന്നെ പോയില്ലേ നമുക്ക്. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നേർരേഖയിൽ നിർത്തിക്കൊണ്ട് നാസാഗ്രത്തിലേക്ക് ദൃഷ്ടി ഉന്ന. ദൃഷ്ടി എവിടേക്ക് കൊടുക്കണം, മൂക്കിന്റെ അഗ്രത്തിലേക്ക് കൊണ്ടുപോകണം. പിന്നെ സ്വസ്ഥമായിട്ടും നിയന്ത്രിതമായിട്ടുള്ള മനസ്സോടു കൂടി നിർഭയനായിട്ട് ബ്രഹ്മചര്യനിഷ്ഠനായിട്ട് സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ പോസ്റ്റർ പറഞ്ഞ ശരീരവും കഴുത്തും ഋജുരേഖയിലായിരിക്കണം. അങ്ങനെ നാസാഗ്രത്തിലെ ദൃഷ്ടി ഊന്നിക്കൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം, ധ്യാനിക്കണം. എങ്ങനെയാണ്, നിയന്ത്രിതമായ മനസ്സോടു കൂടി നിർഭയനായിട്ട് യോഗാചര്യ നിഷ്ഠനായിട്ട് ബ്രഹ്മചര്യ നിഷ്ഠനായിട്ട് സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെ ആത്യന്തിക ലക്ഷ്യം എന്ന് കണ്ടിട്ട് ധ്യാനിക്കണം.
കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് നിർഭയനാകാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭയം ഇല്ലാതിരിക്കണമെങ്കിൽ ആർക്കേ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലുള്ളവർക്കേ സാധിക്കുള്ളൂ. ഭക്തനായ ജീവാത്മാവ് ഓർമ്മ നഷ്ടപ്പെട്ടത് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനാണ്. അപ്പൊ ഇവിടെ ഒരു ജീവാത്മാവ് എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്നപ്പോ എന്ത് മറന്നുപോയി? തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നുപോയി. അപ്പോ അതുകൊണ്ട് ഭഗവാനും താനും തമ്മിലുള്ള ആ ശാശ്വത ബന്ധത്തെ കുറിച്ച് മറന്നുപോയി. അതിൽ നിന്ന് മോചനം കിട്ടാൻ എന്തിലാ സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കുന്നത്. ഹൃദയസ്ഥനായ ഈശ്വരന്റെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാൾ ഉത്തമ യോഗിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാനായിട്ട്. അപ്പൊ ഹൃദയസ്ഥനായിട്ടുള്ള നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക. അതാണ് എന്ത്? യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അങ്ങനെ അത് നമുക്ക് എങ്ങനെ സാധിക്കും? കൃഷ്ണാവബോധം ഉദിക്കുമ്പോ തന്നെ ആ യോഗിക്ക് അത് സാധിക്കും. കാരണം കൃഷ്ണാവബോധം ഉദിക്കുമ്പോ തന്നെ ആ വ്യക്തി എങ്ങനെയാന്ന് മനസ്സിലായി? ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ തന്നെ. അപ്പൊ ആത്യന്തിക ലക്ഷ്യം ആരായിട്ട് മാറാണ്? ഭഗവാനായിട്ട് മാറാണ്. അപ്പൊ ആ വ്യക്തിക്ക് കൃഷ്ണാവബോധത്തിൽ ഉണ്ടെങ്കിൽ തന്നെ ഉത്തമ യോഗിയാണെന്ന് പറയാനായിട്ട് സാധിക്കും. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയത മാനസഃ ശാന്തി നിർവാണ പരമം മത്സംസ്ഥാമതി ഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് വേണം? മനസ്സും ശരീരവും പിന്നെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുക. അങ്ങനെ നമുക്ക് എന്ത് വേണം? നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ഭഗവത് സാമ്രാജ്യം അല്ലെങ്കിൽ ദൈവ സാമ്രാജ്യം പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ എന്തിനൊക്കെ നിലനിർത്തണം? നിലയ്ക്ക് നിർത്തുക മനസ്സിനും ശരീരത്തിനും പ്രവർത്തനങ്ങളെ. ഇതിനെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തി ആത്മനിയന്ത്രണം സാധിച്ചുകൊണ്ട് അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ഭഗവാന്റെ ആ പരമപദം പോകാനായിട്ട് സാധിക്കും. ഭൗതികമായിട്ടൊന്നും നേടാൻ വേണ്ടിയിട്ടല്ല ഈ യോഗചര്യകൾ അനുഷ്ഠിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഭൗതികതയെ പൂർണ്ണമായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ യോഗാചര്യകളെല്ലാം അനുഷ്ഠിക്കുന്നത്. അല്ലാതെ നേടാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ ഈ ഭൗതികത നിർത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ യോഗാചര്യകളെല്ലാം നമ്മൾ അനുഷ്ഠിക്കുന്നതെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആൻസർ നോക്കാം. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കേട്ടോ. ആത്മീയ വികസനത്തിന്റെ ഗോവണി. ആത്മീയ വികസനത്തിന്റെ ഗോവണി എന്ന് പറഞ്ഞില്ല. ഏതാണ്? നമ്മളെ ബുക്കില് ജസ്റ്റ് അത് പറഞ്ഞിട്ടേ ഉള്ളൂ. 3-ാമത്തെ ശ്ലോകത്തില് യോഗ പദ്ധതി, ജ്ഞാനയോഗം, കർമ്മയോഗം, നിഷ്കാമ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം അങ്ങനെ പഠിച്ചിട്ടുള്ളൂ അല്ലെ. പക്ഷെ നമ്മൾക്ക് ഈ സ്ലൈഡിൽ നമുക്ക് ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ലൈഡിൽ നമ്മൾ കണ്ടിട്ടല്ലേ? അതിന് തന്നെ എന്ത് പറഞ്ഞത്? ഫസ്റ്റ് നമ്മൾ കർമ്മകാന്ഡം കണ്ടു, അതിനുശേഷം നമ്മൾ നിഷ്കാമ കർമ്മം പറഞ്ഞു, അതിനുശേഷം നമ്മൾ ഏത് പറഞ്ഞത്? നിഷ്കാമ കർമ്മം, ജ്ഞാനയോഗം പറഞ്ഞു. അഷ്ടയാംഗയോഗം കഴിഞ്ഞിട്ടാണ് എന്തിൽ വന്നത്? ഭക്തിയോഗം. യോഗാരൂഢൻ ആരാണ്? കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഭൗതികമായ ആഗ്രഹങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് യോഗാരൂഢൻ. ഭൗതിക ആഗ്രഹങ്ങൾ ത്യജിച്ച് ഇന്ദ്രിയ നിയന്ത്രണം പൂർണ്ണമായ ധ്യാനത്തിൽ. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ മാറ്റി ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ ഒന്നും പ്രവർത്തിക്കാത്ത വ്യക്തിയാണ് യോഗാരൂഢൻ. പ്രവർത്തിക്കാത്ത വ്യക്തി യോഗാരൂഢൻ. മറ്റാളാരാണ്? തുടക്കക്കാരൻ യോഗാരുഷു എന്ന് പറയാ. മനസ്സിന്റെ 6 ശത്രുക്കൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മത്സര്യം. മാത്സര്യം,
വിശുദ്ധ പരിസരം എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ബൃഹത് നാരദീയ പുരാണത്തിൽ എന്താ പറഞ്ഞത്? പായസുകളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ആത്മീയ ബോധം കുറഞ്ഞവരാണ്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കുന്നതാണ്. ആത്മീയ ബോധം കലിയുഗത്തിലെ ജനങ്ങൾ എങ്ങനെയുള്ളവരാണ്? അല്പായുസുക്കളാണ്. അസ്വസ്ഥരായി കാണപ്പെടുന്നവരല്ലേ? എന്തെങ്കിലും നമ്മളെ